തൊട്ടതിനും പിടിച്ചതിനുമൊക്കെയുള്ള അടിപിടിയും തർക്കവുമൊക്കെ രാഷ്ട്രീയ പാർട്ടികളിൽ സ്ഥിരം കാഴ്ചയായി മാറുകയാണ്. ഇപ്പോൾ തൃക്കാക്കര നഗരസഭയുടെ ചിഹ്നത്തെ ചൊല്ലി യു ഡി എഫിൽ വൻ പൊട്ടിത്തെറിയാണ് നടന്നത്. സ്വകാര്യ സ്ഥാപനം നടത്തിയ തൊഴിൽ മേളയ്ക്ക് നഗരസഭയുടെ ചിഹ്നം ഉപയോഗിച്ചതാണ് വിവാദമായിരിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ നടപടിയൊന്നും എടുത്തിട്ടില്ല. പകരം നഗരസഭയുടെ വൈസ് ചെയർമാൻ എ എ ഇബ്രാഹിംകുട്ടി അടക്കമുള്ളവർ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇതാണ് യു ഡി എഫ് അംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നമായി മാറിയത്. സൗജന്യ ഗൈഡൻസ് ആൻഡ് തൊഴിൽമേള കഴിഞ്ഞ ദിവസം സ്വകാര്യ സ്ഥാപനം കാക്കനാട് കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തിയിരുന്നു. ഇതിന്റെ നോട്ടീസിൽ ചെയർപേഴ്സൺ അടക്കമുള്ളവരുടെ ചിത്രവും ഉൾപ്പെടുത്തിയിരുന്നു. നോട്ടീസിൽ സ്വകാര്യ സ്ഥാപനത്തിന്റെ ലോഗോ മാത്രമല്ല നഗരസഭയുടെ ഔദ്യോഗിക ചിഹ്നം കൂടി ഉപയോഗിച്ചിരുന്നു. ഇതോടെ നഗരസഭ നടത്തുന്ന പരിപാടി എന്ന പേരായി ഈ ചടങ്ങിന്. എന്നാൽ ഇതിന് വിശദീകരണവുമായി ഭരണസമിതി തന്നെ രംഗത്തു വന്നു. ഇത് നഗരസഭയുടെ പരിപാടിയല്ലെന്ന് ചെയർപേഴ്സൺ അജിത തങ്കപ്പൻ വ്യക്തമാക്കി. കമ്മ്യൂണിറ്റി ഹാൾ അവർക്ക് നൽകുക മാത്രമാണ് ചെയ്തതെന്നാണ് വിശദീകരണം. നോട്ടീസിലെ ചിഹ്നം ശ്രദ്ധയിൽപ്പെട്ടതോടെ ചെയർപേഴ്സൺ ഉദ്ഘാടക പരിപാടിയിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. പക്ഷേ വൈസ് ചെയർമാനും മുസ്ലിം ലീഗ് നേതാവുമായ ഇബ്രാഹിംകുട്ടി പരിപാടിയിൽ പങ്കെടുത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. യു ഡി എഫ് ഉപസമിതി യോഗത്തിലാണ് തൊഴിൽമേളയുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ടായത്. ജനം മനസ്സിലാക്കിയത് നഗരസഭയുടെ പരിപാടിയെന്നാണ്. സ്വകാര്യ സ്ഥാപനത്തിനെതിരെ ചിഹ്നം ദുരുപയോഗം ചെയ്തതിന് നടപടിയെടുക്കണമെന്നും കമ്മിറ്റിയിൽ ആവശ്യമുയർന്നു. പരിപാടിയിൽ പങ്കെടുത്തത് ശരിയായില്ലെന്നും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റാഷിദ് ഉള്ളംപിള്ളി പറഞ്ഞു. രോഷത്തോടെയാണ് ഇക്കാര്യം പറഞ്ഞത്. മറ്റംഗങ്ങൾ ഇത് ഏറ്റെടുത്തതോടെ യോഗം ബഹളത്തിൽ മുങ്ങി. ഇതിനിടെ കൂത്താട്ടുകുളം നഗരസഭാ കൌൺസിലിലും ബഹളമുണ്ടായി. യോഗത്തിനിടയിൽ ഭരണകക്ഷി അംഗം ജാതിപ്പേര് വിളിച്ചെന്ന് ആരോപിച്ചായിരുന്നു പ്രതിപക്ഷ പ്രതിഷേധം. ഇത് ബഹിഷ്കരണത്തിലേക്കെത്തി. വാളക്കാട്ടിൽ ഭാഗത്ത് സൗജന്യമായി നൽകിയ സ്ഥലത്ത് വീടു നിർമ്മാണം നടക്കുന്നിടത്തേക്കുള്ള വഴിയിൽ ബന്ധപ്പെട്ടുള്ള കേസിൽ നഗരസഭാ കക്ഷി ചേരണമെന്ന അടിയന്തര പ്രമേയം സണ്ണി കുര്യാക്കോസ് അവതരിപ്പിച്ചു. എന്നാൽ അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് അനുമതി നൽകിയത് ചട്ടങ്ങൾ അനുസരിച്ചല്ല എന്ന് പ്രതിപക്ഷ നേതാവ് പ്രിൻസ് പോൾ ജോൺ ഉന്നയിച്ചു. പ്രതിപക്ഷം പ്രമേയത്തെ എതിർത്ത് സംസാരിക്കുന്നതിനിടെയാണ് ജാതിപ്പേര് വിളിച്ച ഭരണകക്ഷി അംഗം അപമാനിച്ചെന്ന് ആരോപണം ഉയർന്നത്.